ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ബാലാർക്കായുധ തേജസാം തൃണയനാം രക്താംബരോല്ലാസിനീം നാനാലംകൃതിരാജമാനവപുഷാം ബാലോടു രാജശേഖരാം ഹസ്തൈരിക്ഷു തനുസൃണിം സുമശരം പാശം മുദാ ബിഭ്രതി ശ്രീചക്രസ്ഥിതസുന്ദരീം ത്രിജഗദാം ആധാരഭൂതാം സ്മരേത്. ത്രിജഗദാം ആധാരഭൂതാം ഭജേ. ജയ ജയ മഹാദേവി, ജയ ജയ മഹാദേവി, ജയ ജയ മഹാദേവി, ജയ ജയ മഹാദേവി. ദേവി ഭാഗവതം 12-ാം അധ്യായം. വ്യാസൻ. ശ്രേഷ്ഠം ദേവീ ഗൃഹമതിൻ നടുവിൽ തന്നെ നിൽപ്പതാം 1000 കാൽ മണ്ഡപങ്ങൾ കാണാം 4 ശൃംഗാരമണ്ഡപം പിന്നെ മുക്തിമണ്ഡപവും തഥാ 3-ാമതാം മണ്ഡപത്തിൻ പേരത്രേ ജ്ഞാനമണ്ഡപം. ഏകാന്തമണ്ഡപം 4-ാമത്തേതെന്നായി പ്രകീർത്തിതം. നാനാധൂപസുഗന്ധങ്ങൾ വിധാനങ്ങളുമൊത്തതായി കോടി സൂര്യപ്രഭയോടും ശോഭിപ്പൂ 4-മൊപ്പമായി ഇവയെ ചൂഴ്ന്നു നിൽക്കുന്ന കാശ്മീരവനിയിങ്കലും കുന്തമല്ലി പുഷ്പവാടികളിലും ഗന്ധമാനുകൾ കസ്തൂരിതൻ നറുമണം പൊഴിക്കുന്നുണ്ടസംഖ്യകം. രത്നക്കൽപ്പടവാൽ തീർത്ത മഹാപത്മാടവിക്കകം നിറഞ്ഞു നിൽപ്പൂ സുധയും മൂളും മത്താളി വൃന്ദവും അന്നം കുളക്കോഴികളും ദിഗന്ധവ്യാപിഗന്ധവും വീശുന്നു പൂങ്കാവുകതൻ സൗരഭം ദീപിലാകവേ. ശൃംഗാരമണ്ഡപം തന്നിൽ പാടുന്നുണ്ടപ്സരസ്സുകൾ ദേവിമാർ വാനവന്മാരും ജഗദംബയ്ക്കു ചുറ്റുമായി. മുക്തിമണ്ഡപമധ്യത്തിൽ മുക്തിയേകുന്നത ശിവ ജ്ഞാനോപദേശം ചെയ്യുന്നു 3-ാമത്തേതിലംബിക. 4-ാമത്തേതിലദ്ദേവി ജഗദ്രക്ഷാവിചിന്തനം നിത്യം തൻ മന്ത്രിണികളുമൊത്തു ചെയ്യുന്നു ഭൂപതേ. ചിന്താമണിഗൃഹത്തിങ്കൽ ശക്തി തത്വാത്മകങ്ങളായി 10 സോപാനങ്ങൾ ചേർന്ന മഞ്ചമൊന്നുജ്വലിക്കയാം. ബ്രഹ്മാവു വിഷ്ണു പിന്നീടു രുദ്രൻ ഈശ്വരൻ അങ്ങിനെ നിൽപ്പൂ കാലുകൾ 4
ഫലകം താൻ സദാശിവൻ. ബ്രഹ്മാവ് വിഷ്ണു പിന്നീട് രുദ്രൻ ഈശ്വരൻ ഇങ്ങനെ നിൽപ്പൂ. കാലുകൾ 4 ഫലകം താൻ സദാശിവൻ. ഇതിന്മീതെ വിളങ്ങുന്നു മഹാദേവൻ ജഗൽപതി. സ്വലീലാർത്ഥം ദേവി തന്നെ 2 തീർന്ന മഹേശ്വരൻ. സൃഷ്ടിയാദിയിൽ മഹാദേവിക്കർദ്ധാംഗം താനിവൻ നൃപ. മാരദർപ്പം പോക്കിടുന്ന കോടി കന്ദർപ്പ സുന്ദരൻ. മുഖമഞ്ചും കണ്ണുമൂന്നും ഭൂഷാജാലവുമാണ്ടവൻ. വരാഭയങ്ങളും മാനും മഴുവും കയ്യിലാണ്ടവൻ. 16 വയസ്സുള്ളോൻ സർവലോകേശ്വരൻ പരൻ. കോടി തിങ്കൾ കുളിർമയും കോടി സൂര്യപ്രകാശവും വെള്ളപ്പളുങ്കിൻ നിറവും പൂണ്ടുവാഴും മഹേശ്വരൻ. അക്കാമേശന്റെ വാമാങ്കത്തിങ്കൽ വാഴൂ മഹേശ്വരി. നവരത്നം പതിച്ചുള്ള കിലുങ്ങും മണികാഞ്ചിയും വൈരം പതിച്ചു മാറ്റുറ്റ തങ്കത്തിൻ അങ്കദങ്ങളും ശ്രീചക്രത്തോടയാൽ ദീപ്തിമെത്തും താരൊളി വക്ത്രവും പൊന്നമ്പിളിപ്പാതിയെ വെല്ലുന്ന തൂനെറ്റിയും തഥാ ചെന്തൊണ്ടിതൻ കാന്തി ചോരും മധുരോഷ്ഠപുടങ്ങളും കസ്തൂരിതൻ തൊടുകുറി കുങ്കുമപ്പൊട്ടുമാവിധം സൂര്യചന്ദ്രോപമം മിന്നും ചഞ്ചൽ കൈശികരത്നവും ശുക്രതാരം പോലെ വെട്ടിത്തിളങ്ങും മൂക്കുകുത്തിയും മണിപ്പതക്കം മിന്നുന്ന നൽചിന്താമണിമാലയും കുജങ്ങളിൽ ചന്ദന കർപ്പൂര കുങ്കുമ പങ്കവും വിചിത്രഭൂഷാതതിയും ശംഖോടൊക്കുന്ന കണ്ഠവും താളിമാതള ബീജത്തോടൊക്കും ആ ദന്തഭംഗിയും അനർഘരത്ന ഖചിതം മകുടം ചേർന്ന മൗലിയും മുഖച്ചെന്താരിലായി കാർവണ്ടിനം പോൽ കുനുകൂന്തലും കളങ്കക്ഷയ ദോഷങ്ങളറ്റ വാർത്തിങ്കൽ നേർമുഖം ഗംഗാ നീർച്ചുഴി പോൽ നല്ല കുഴിഞ്ഞുള്ളൊരു പൊക്കിളും മാണിക്യക്കല്ലണി പൊന്മോതിരപ്പൂവിരൽ ഭംഗിയും ചെന്തണ്ടാരിതൾ പോൽ ചന്തമോലും ത്രിനയനങ്ങളും കൊച്ചുരത്ന കിങ്ങിണികൾ കിലുങ്ങും കങ്കണങ്ങളും തേച്ചുമിന്നും മഹാപത്മരാഗത്തിൻ വാച്ചകാന്തിയും പൂങ്കഴൽ താരണി തൂമുത്തൊളിപ്പാദസരങ്ങളും രത്നാങ്കുലികൾ തൂവും നല്ലാഭ ചേർന്ന കരങ്ങളും നാനാരത്നം പതിച്ചുള്ള പോർമുലക്കച്ചയും തഥാ മണമോലും മുടിക്കെട്ടിൽ വണ്ടണി പിച്ചമാലയും തടിച്ചുയർന്ന വട്ടപ്പോർക്കൊങ്കത്തടവുമാർന്നവൾ വരാഭയങ്ങളും തോട്ടി കയറെന്നിവ കൈകളിൽ പൂണ്ടു ശൃംഗാരലാവണ്യസാര സർവസ്വമായവൾ സുകുമാരാംഗലതയാൾ നിർവ്യാജ കരുണാമയീ
വാണി വീണാമണിക്കുവാണം തോൽക്കും തൂമൊഴി തൂകുവോൾ കോടി കോടി രവീന്ദുക്കൾ തൻ കാന്തിച്ചട തൂകുവോൾ നാനാസഖികളാൽ ദാസിമാരാൽ ദേവതമാർകളാൽ നാനാ ദേവാംഗനകളാൽ പരിവേഷ്ടിതയായവൾ ഇച്ഛാ ജ്ഞാനക്രിയാശക്തിത്രയം ചേർന്നുല്ലസിപ്പവൾ ലജ്ജാകീർത്തിക്ഷമാകാന്തി ദയാതുഷ്ടികൾ പുഷ്ടിയും മൂർത്തിമത്തുക്കളായി ലക്ഷ്മി മേധാസ്മൃതികൾ ബുദ്ധിയും ജയാജിത വിജയമാര പരാജിത നിത്യയും അഘോര ദോഗ്ധ്രി നവയും വിലാസിനിയുമങ്ങനെ പീഠശക്തികളും സേവിക്കുന്നൊരാ ജഗദംബിക ശംഖപത്മാഖ്യനിധികൾ ദേവി തന്നിരുഭാഗവും നിൽപ്പുണ്ടവയിൽ നിന്നേഴു ധാതുക്കളും എഴുന്നതായി നവരത്ന സ്വർണമയമാകുമൊട്ടേറെയാറുകൾ ഒഴുകിച്ചെന്നു വീഴുന്നുണ്ടമൃതക്കടലിൽ സദാ ഒഴുകിച്ചെന്നു വീഴുന്നുണ്ടമൃതക്കടലിൽ സദാ. ഈ മഹാദേവി വാമാങ്കത്തിങ്കലെന്നും വസിക്കയാൽ സർവേശ്വത്വം മഹേശന്നു സിദ്ധമായെന്നു കാൺക നീ. ഈ ചിന്താമണിഗേഹത്തിനളവും കേൾക്ക ഭൂപതേ, സഹസ്ര യോജനായാമമിതെന്നായി വിജ്ഞർ ചൊൽകയാം. ഓരോരോ കോട്ടയും മുമ്പോരോന്നേക്കാൾ ദ്വിഗുണായതം. കോട്ടയെല്ലാം വാനിൽ നിൽപ്പൂ നിരാധാരം സദാ നൃപ. നിവർന്നു നിൽക്കും ചുരുളുമിവ വസ്ത്രം കണക്കിനെ സൃഷ്ടിപ്രളയകാലത്തു വേണ്ടപ്പോൾ വേണ്ട പോലവേ. മറ്റെല്ലാ കോട്ടകളിലും വെച്ചു ഉത്കൃഷ്ടമാം ദ്യുതി ഇക്കോട്ടയ്ക്കൊണ്ടു സാക്ഷാൽ ശ്രീദേവി ഇങ്ങു വസിക്കയാൽ. മർത്യലോകത്തിലും നാഗഭൂവിലും വിണ്ണിലും തഥാ മറ്റിടങ്ങളിലും വാഴും ദേവ്യുപാസകരൊക്കെയും ശ്രീദേവിതൻ മണിദ്യൂപം പ്രാപിച്ചിടുന്നു മന്നവ. ദേവീക്ഷേത്രങ്ങളിൽ ദേവീ പൂജയിൽ താൻ മരിക്കുവോ. ഇങ്ങുള്ളൊരീ നിത്യമഹോത്സവത്തിൽ ചെന്നണഞ്ഞിടും പാലും നെയ്യും തൈരും തേനും അമൃതെന്നിവയും തഥാ കരിമ്പുനീർ മുന്തിരിച്ചാർ മാമ്പഴത്തിൻ രസങ്ങളും ഞാവൽപ്പഴത്തിൻ രസവും എന്നു മാറുകളായി നൃപ. ഈ ദ്വീപിലായിരത്തോതിലൊഴുകിയിടുന്നു സർവദാ. ഇങ്ങേ തരുക്കൾ കായ്ക്കുന്നു മനോരഥമതേ വിധം. വാപീകൂപാദിയേകുന്നു വാഞ്ചിതം നീർ കുടിക്കുകിൽ. ജരാനരകളോ രോഗങ്ങളോ മാത്സര്യബുദ്ധിയോ കാമക്രോധാദിയോ തീണ്ടില്ലിവിടത്തിൽ ഒരാളെയും. എന്നും യുവാക്കളായി ഭാര്യമാരൊത്തത്യന്തഭാസുടും ഇങ്ങുള്ളോ സതതം ദേവി പാദാബ്ജം താൻ ഭജിക്കയാം.
ഇങ്ങുള്ളോ സതതം ദേവീപാദാബ്ജം താൻ ഭജിക്കയാം സാലോക്യമാണ്ടോരേതാൻ പേർ ചിലർ സാമീപ്യമാണ്ടവർ സാരൂപ്യമാണ്ടോരേതാൻ പേർ ചിലർ സായുജ്യമാണ്ടവർ ബ്രഹ്മാണ്ടമോരോന്നിലുമുള്ള ദേവതമാർകളും സമഷ്ടി രൂപത്തിലിങ്ങു ഭജിപ്പൂ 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 ദേവദേവിയെ 7 കോടി മഹാമന്ത്രങ്ങളും വിദ്യകളൊക്കെയും ഉടൽ പൂണ്ടിങ്ങു സേവിപ്പൂ മായാശബളരൂപയായി സാമ്യാവസ്ഥയിൽ വർത്തിക്കും കാരണബ്രഹ്മരൂപയെ സർവോത്തമം മണിദ്യൂപമേവം വർണ്ണിച്ചു തന്നു ഞാൻ. സൂര്യനോ ചന്ദ്രനോ മിന്നൽ കൊടിയോ വന്യദേവനോ നേരാകാദ്വിപിതിൻ കോടി കോടി അംശദ്വിതിയോടുമേ പച്ചക്കല്ലൊളിയും പിന്നെ പവിഴക്കതിരും തഥാ മധ്യാഹ്ന സൂര്യച്ഛവിയും മിന്നലും കുങ്കുമാഭയും ഇന്ദ്രനീലക്കല്ലൊളിയും തൂമുത്തിന്ധവളാഭയും കോടിമിന്നൽ പ്രഭകളും വീശുന്നു പല ഭാഗവും വൈരക്കല്ലിൻ പളപള പ്രഭ വേറെ ചിലേടവും കാട്ടുതീ പോലെയും തങ്കം പോലെയും മറ്റിടങ്ങളും ചന്ദ്രകാന്തം സൂര്യകാന്തം ഇവ പോൽ ചില ഭാഗവും രത്നക്കുന്നുകളും രത്നമതിലും ഗോപുരങ്ങളും രത്നപത്രഫലാപൂർണം പൂങ്കാവും കൊണ്ടു സുന്ദരം കുയിലിൻ കാകളിപ്പാട്ടും മയിലിൻ കൂടിയാട്ടവും പ്രാവിൻ കുറുട്ടലും തത്തക്കൊഞ്ചലും കൊണ്ടു ശോഭിതം എണ്ണമറ്റ സുരമ്യങ്ങൾ നീർപ്പൊയ്കകളിലൊക്കെയും വിടർന്ന രത്നപത്മങ്ങൾ 100 യോജനയോളവും ചുറ്റിലും നൽപരിമളമെന്നും വിതറിടുന്നതായി തരുജാലമിളങ്കാറ്റിൽ മർമരങ്ങൾ ഉതിർപ്പതായി ചിന്താമണിച്ചവികളാൽ വിണ്ടലം മൂടിടുന്നതായി രത്നപ്രഭകളാൽ ദിക്തടങ്ങൾ കത്തിജ്വലിപ്പതായി വൃക്ഷങ്ങൾ തഴുകിത്തന്നൽ ഗന്ധം പാരം പൊഴിപ്പതായി മണിദ്യൂപങ്ങളും ധൂമവും കൊണ്ടു മണ്ഡിതം കണ്ണാടികളിലും രത്നജാലകച്ചില്ലിലും തുലോം തട്ടിമിന്നും ദീപകോടി കാന്തിയാൽ സംഭ്രമാത്മകം സമസ്ത ശൃംഗാരങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും അവ്വിധം സമസ്ത വിജ്ഞാനത്തിനും സർവതേജസ്സിനും തഥാ സർവോത്കൃഷ്ട ഗുണങ്ങൾക്കും വിക്രമങ്ങൾക്കുമുത്തമം ദയയ്ക്കുമീ ദ്യുപമത്രേ പരമാവധി ഭൂപതേ. രാജാനന്ദം തൊട്ടു സാക്ഷാൽ ബ്രഹ്മാനന്ദം വരയ്ക്കുമായി സർവാനന്ദവും അന്തർഭവിച്ചു നിൽക്കുന്നതിങ്ങുതാൻ ശ്രീദേവിതൻ പരം സ്ഥാനം സർവലോകോത്തമോത്തമം മണിദ്യൂപം നിന്നൊടിന്നു
വർണ്ണിച്ചേ ഞാൻ മഹത്തമം. ശ്രീദേവിതൻ പരം സ്ഥാനം സർവലോകോത്തമോത്തമം. മണിദ്യൂപം നിന്നോടിന്നു വർണ്ണിച്ചേ ഞാൻ മഹത്തമം. ഇതിൻ സ്മരണയാൽ മാത്രം പാപമെല്ലാം അടങ്ങിടും. ഇതിൻ സ്മരണയാൽ മാത്രം പാപമെല്ലാം അകന്നിടും. അന്ത്യമാം വീർപ്പിൽ ഓർത്തെന്നാലങ്ങു തന്നെ അണഞ്ഞിടും. പുതുഗേഹം ചമയ്ക്കുമ്പോൾ വാസ്തുപൂജയിലും തഥാ കിണഞ്ഞിതു പഠിച്ചെന്നാൽ കല്യാണം വന്നു ചേർന്നിടും. കിണഞ്ഞിതു പഠിച്ചെന്നാൽ കല്യാണം വന്നു ചേർന്നിടും. ചിന്താമണി ഗൃഹവർണ്ണനം എന്ന 12-ാം അധ്യായം. കായം കൊണ്ടു പിഴച്ചതും പുനരഹോ വാക്ചേതസാ കർമ്മണ കയ്യാൽ കർണയുഗങ്ങളാൽ അനുദിനം നേത്രങ്ങളാൽ കാൽകളാൽ അയ്യോ ഞാനറിയാതെയും പരിചിനോടൊട്ടൊട്ടറിഞ്ഞും ശിവേ ചെയ്തുള്ളോരപരാധമൊക്കെ ഉടനെ സമ്യക്ഷമസ്വംബികേ സമ്യക്ഷമസ്വ അംബികേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. ജയ ജയ ദുർഗേ ജയ ജയ ഭദ്രേ ജയ ജയ ലക്ഷ്മി ജയ സരസ്വതി. ജയ ജയ ദുർഗേ ജയ ജയ ഭദ്രേ ജയ ജയ ലക്ഷ്മി ജയ സരസ്വതി. ഓം തത്സൽ.